ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷംസീറ ബാബു. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണ്. നല്ല എരിവും പുളിയും മധുരവും ഒക്കെ ഉള്ളൊരു ഡിഷാണിത്. ഇത് നമ്മൾ ഓണസദ്യയിലൊക്കെ ഒരുവിധം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷാണ്. ഇനി ഇതിന് എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങളെന്ന് നോക്കാം. ഇനി റെസിപ്പി പറയുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ഈ ഒരു കപ്പ് പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇനി ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിക്കണം. അപ്പോൾ അതിന് ഞാനൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്കിതൊരു 5 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പൈനാപ്പിൾ കുക്കായി വരുമ്പോഴേക്കും ഇതിലേക്കുള്ള തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. ഇതിന് 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ 1 കപ്പ് തേങ്ങ ഇത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവ് നോക്കിയിട്ട് ഇടുക. ഞാൻ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില, ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കടുക്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തു. കൈതച്ചക്ക ഇപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കുക്കായി വന്നു. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു പീസ് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് മധുരത്തിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ മധുരം കുറച്ചുകൂടി വേണമെങ്കിൽ ഒരു 2 പീസൊക്കെ ശർക്കര ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പൈനാപ്പിൾ പച്ചടി റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടായി. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ പച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. സ്വാദിഷ്ടമായ പൈനാപ്പിൾ പച്ചടി റെഡിയായി. എല്ലാവരും ഈ ഓണത്തിന് തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. എന്നാൽ ഞാൻ ഇടുന്ന ലേറ്റസ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ ഒരു റെസിപ്പിയുമായി കാണാം. താങ്ക്